ഹലോ, നമസ്കാരം. വെൽക്കം ടു Mr&MrsSanil. നമ്മളെന്നേ ചൂണ്ടിടാൻ വന്നേക്കണം, പുഴയിലാണ് വന്നേക്കണത്. തൂളി പിടുത്തമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം. ഇവിടെ എപ്പോഴും സ്ഥിരം ആളുകളുള്ള സ്ഥലമാണ്. ഇതാ അല്ല, നമ്മുടെ കൂട്ടത്തിലെ ഏറ്റവും ചെറിയ ചൂണ്ടക്കാരനാണത്, ആദിത്യൻ. അത്യാവശ്യം മീനൊക്കെ പിടിക്കേണ്ട പുള്ളിയാണ്. പുതിയ സ്റ്റിക്ക് കൊണ്ട് തന്നെ സന്തോഷത്തിലാണ് ആൾ. കട്ട വെയിറ്റിംഗ് ആണ് മീനടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ പയ്യൻ്റെ ചൂണ്ടലൊരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. തൂളിയാണ്, തൂളി. വലതാണ് വലതാണ്. എടാ വായ കയറി പോഞ്ഞല്ലോ പടാ. കണ്ടാ വിട്ടുപോയി. അതിലേക്ക് ഞാൻ എൻ്റെ